കിടങ്ങന്നൂർ കരുണാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വാർഷികവും ക്രിസ്തുമസ് സംഗമവും നടന്നു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ വാർഷികം ഉദ്ഘാടനം ചെയ്തു. റവറൻ മോൻസി ഫിലിപ്പ് ക്രിസ്തുമസ് സന്ദേശം നൽകി. ആലംബഹീനരുടെ അഭയകേന്ദ്രമായ കിടങ്ങന്നൂർ കരുണാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വാർഷികാഘോഷവും ക്രിസ്മസ് സംഘവും വിപുലമായ പരിപാടികളോടെ നടന്നു. ട്രസ്റ്റ് അങ്കണത്തിൽ വെച്ച് നടന്ന വാർഷികാഘോഷവും ക്രിസ്മസ് സംഗമവും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ടവർക്ക്, മറ്റാശ്രയമില്ലാത്തവർക്ക് ആലംബമായി പ്രവർത്തിക്കുന്ന കരുണാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ സംഗമം ഒരുക്കിയിട്ടുള്ളത്. ക്രിസ്തുമസ് ആഘോഷങ്ങളുമായും അതുപോലെ തന്നെ നവോത്സവത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ടുമുള്ള പരിപാടികളാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. തീർച്ചയായും നിങ്ങൾ നടത്തുന്ന പ്രവർത്തനം ക്രിസ്തു എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസൃതമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് എടുത്തു പറയാതിരിക്കാൻ ആഗ്രഹം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തുമാത്രം വലുതായിരുന്നുവെന്ന് നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. ചടങ്ങിൽ കിടങ്ങന്നൂർ സാന്തോം മാർത്തോമ ചർച്ച് വികാരി റവറൻ മോൻസി ഫിലിപ്പ് ക്രിസ്തുമസ് സന്ദേശം നൽകി. ദേശത്തിന്റെ ജീവനായിരുന്നു ഈ വൃദ്ധരായ മനുഷ്യന്റെ കീർത്തനങ്ങൾ. അങ്ങനെ ഇരിക്കെ ഒരു സൂഫി ഗായകൻ ആശ്രമത്തിൽ വന്നു, ആ വലിയ അമ്പലത്തിൽ വന്നു. ആ നാട്ടിലെ തന്നെ ഒരു വ്യക്തിയാണ്, പൊതുസമൂഹം ആദരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ വൃദ്ധരായ മനുഷ്യർ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന് അങ്ങ് കീർത്തനങ്ങൾ പാടുന്നു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികളെയും പോലീസ് ഉദ്യോഗസ്ഥരെയും മാധ്യമപ്രവർത്തകരെയും ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അപ്പച്ചനും അമ്മച്ചമാരൊക്കെ ഇവരൊക്കെ ഇവരുടെ വീടുകളിൽ അനുഭവിച്ചതിന്റെ ഇരട്ടി സന്തോഷത്തിലാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. ആ വലിയൊരു സന്തോഷമാണ് ഇവർ അവരുടെ മുഖം നോക്കുമ്പോഴേ കാണും. കാരണം അവരുടെ വീട്ടില് അവർക്ക് കുടുംബക്കാരുണ്ട്, വീട് മക്കളുണ്ട്, ബന്ധുക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവരൊക്കെ അവിടെ അനുഭവിച്ചിരുന്ന ആ ഒരു സന്തോഷമല്ല. ഇന്നിപ്പോ ഇവിടെ ഇവർ ഒരു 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 കൂട്ടായ്മയുടെ ആ ഒരു കൂട്ടത്തിന്റെ എല്ലാവരുടെയും കൂടെ ഉള്ള ഒരു സന്തോഷമാണ് അവരനുഭവിക്കുന്നത്. കരുണാലയം ചാരിറ്റബിൾ ട്രസ്റ്റ് രക്ഷാധികാരിയും മുൻ എംഎൽഎയുമായ മാലേജ് സർലാദേവിയുടെ അധ്യക്ഷതയിൽ നടന്ന സംഗമത്തിൽ കരുണാലയം ചെയർമാൻ അബ്ദുൾ അസീസ്, അഡ്വക്കേറ്റ് ഐ മുഹമ്മദ് റാഫി, ആർ അജയകുമാർ, ലീന കമൽ, ഷീജ ടി ടോജി, അൻവർ ഷാ, അജിത്, റവറന്റ് രഞ്ജി വർഗീസ്, കെ വി രാജൻ സായി, തോമസ് മൈലപ്ര, റംല ബി വി ധന്യ തുടങ്ങിയവർ സംസാരിച്ചു. കരുണാലയത്തിലെ അച്ഛനമ്മമാരുടെ വിവിധ ഗാനങ്ങളും സംഗമത്തിന് മാറ്റുകൂട്ടി. ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട.